മഴ കനത്തതോടെ പൂർണ്ണമായും തകർന്ന എറണാകുളം തേക്കടി സംസ്ഥാന പാത വർഷങ്ങളായി ശോചനീയ അവസ്ഥയിൽ കിടക്കുന്ന റോഡിൽ പേരിന് മാത്രമാണ് അറ്റകുറ്റപ്പണികൾ നടന്നുവെന്നതാണ് പ്രധാന ആരോപണം. എറണാകുളം ഇടുക്കി ജില്ലകളിലെ പ്രധാന ടൗണുകളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന സംസ്ഥാനപാത 41ന്റെ അവസ്ഥയാണിത്. മഴ കനത്തതോടെ കുണ്ടും കുഴിയും നിറഞ്ഞ് തോടായി മാറിയിരിക്കുകയാണ് പാത. വർഷങ്ങളായി ടാറിംഗ് നടക്കാത്തതും അറ്റകുറ്റപ്പണികളുടെ പേരിൽ നടക്കുന്ന പ്രഹസനങ്ങളുമാണ് കേരളത്തിലെ ടൂറിസം മാപ്പിൽ പ്രധാന സ്ഥാനമുള്ള ഈ സംസ്ഥാന പാതയുടെ ദുരവസ്ഥയ്ക്ക് കാരണം. എല്ലാം ശരിയാവെന്ന് പറയണ്ടായിരുന്നില്ല. പൊതുമരാമത്ത് മന്ത്രിയൊക്കെ ഇതിലൊന്ന് വരാൻ പറ. ആ പട്ടികത്തെ നടുപിടിക്കാനായിട്ട്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള പാതയുടെ എറണാകുളം ജില്ലയിലെ ഭാഗത്താണ് ആഴത്തിലുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. KSRTCയുടെ ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡ് യാത്രക്കാരുടെ പേടി സ്വപ്നമാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഉണ്ടായ കാലം മുതൽ ഇതിന് കുഴിയടക്കലല്ലാണ്ട് ഒരു ഫുൾ ടാറിങ് എൻ്റെ ഓർമ്മയിലില്ല. ഈ 2 വീലറുകാരും രാത്രി ഫാമിലി അറ്റാക്ക് ആകുമ്പോൾ എത്രയോ പേര് വീണ് അപകടങ്ങളുണ്ടാവും. വാട്ടർ അതോറിറ്റിക്ക് വെക്കുമ്പോൾ KSEBിക്ക് വെക്കണില്ല, KSEBിക്ക് വെക്കുമ്പോൾ PWക്ക് വെക്കണില്ല, PWക്ക് വെക്കുമ്പോൾ കിഫ്ബിക്ക് വെക്കുന്നില്ല. ആരോടാണ് ഇതെല്ലാം ഈ ന്യായം പറയണത്? അറ്റകുറ്റപ്പണികൾക്കായി ഉപയോഗിച്ച ടാറും ചരലും ഇളകി മാറിയതോടെ യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഈ എറണാകുളം തേക്കടി സംസ്ഥാന പാതയിലെ കിഴക്കമ്പലം മുതൽ മൂവാറ്റുപുഴ വരെയുള്ള റോഡിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്. ജീവനിൽ കൊതിയുള്ള ഒരാൾ പോലും ഈ റോഡിലൂടെ സഞ്ചരിക്കരുത്. കാരണം ഈ സംസ്ഥാന പാത നിങ്ങളുടെ ജീവന് ഹാനികരമാണ്. ക്യാമറമാൻ ജോയ് CRനൊപ്പം വിനയ് ഉണ്ണി, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.